കരുവന്നൂർ പണമിടപാട് കേസിൽ CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവും മുൻ MPയുമായ PK ബിജുവിനെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ചോദ്യം ചെയ്യുകയാണ്. ഇത് മൂന്നാം തവണയാണ് PK ബിജുവിനെ ED ചോദ്യം ചെയ്യുന്നത്. കേസിലെ മുഖ്യപ്രതി സതീഷ് കുമാറുമായി PK ബിജുവിന് പണമിടപാട് ഉണ്ടായിരുന്നുവെന്ന മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് ED ചോദ്യം ചെയ്യൽ കൊച്ചിയിൽ നടക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ നൽകാൻ ഡാനി ഇപ്പോൾ ചേരുകയാണ് കൊച്ചിയിൽ നിന്ന്. ഡാനി, ഇതിപ്പോൾ സതീഷ് കുമാറുമായുള്ള ഇടപാടിനെ കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞുകൊണ്ടിരിക്കുകയാണല്ലോ ED. കഴിഞ്ഞ രണ്ട് തവണത്തേക്കാൾ ഇപ്പോൾ ED ചോദ്യം ചെയ്യേണ്ട വിവരങ്ങൾ നമ്മുടെ മുന്നിലില്ല. പക്ഷേ ഇതൊരു പ്രധാന ഘട്ടത്തിലേക്ക് കടന്നിരിക്കുന്നു എന്ന് വേണ്ടേ അനുമാനിക്കാൻ. കണ്ണനെ ചോദ്യം ചെയ്യുന്നു, വർഗീസിനെ ചോദ്യം ചെയ്യുന്നു, ബിജുവിനെ വീണ്ടും ചോദ്യം ചെയ്യുന്നു. അപ്പോൾ ഏത് തലത്തിലേക്കാണ് ED അന്വേഷണം പോകുന്നത്? മഞ്ജുഷ, ED അന്വേഷണം വളരെ ഇതിന്റെ ഒരു കൂടുതൽ കാര്യങ്ങളിലേക്ക്, കൂടുതൽ പേരിലേക്ക് തന്നെ എത്തുകയാണ്. കാരണം ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് തുടർച്ചയായി നടക്കുന്ന ചോദ്യം ചെയ്യലിലാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. PK ബിജുവിനെ അടുപ്പിച്ച് മൂന്നാം തവണയും വിളിക്കുകയും ചെയ്യുന്നു. ഇതിൽ കൃത്യമായും ED ലക്ഷ്യമിടുന്നത് ഇതുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുള്ള പണമിടപാടുകൾ, അത് മാത്രവുമല്ല അത് CPMൽ അതിൽ എത്രമാത്രം ആളുകൾ അതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്, അതിൽ കരുവന്നൂരിനെ മറയാക്കിക്കൊണ്ട് എത്രമാത്രം ഇടപാടുകൾ നടന്നിട്ടുണ്ട് എന്നതടക്കം ED ഒരു അന്വേഷണത്തിലേക്ക് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് തുടർച്ചയായി ചോദ്യം ചെയ്തത്. മാത്രമല്ല, ഒന്നുകൂടി ചേർക്കുമ്പോൾ PK ബിജു ആയിരുന്നു ഇതിന്റെ ഒരു അധ്യക്ഷനായി നിയമിച്ചിരുന്നത്. കരുവന്നൂർ സംബന്ധിയായ കാര്യങ്ങളിൽ എന്ത് വീഴ്ച വരുന്നു എന്ന് കണ്ടെത്താൻ CPM ഒരു പഠനം നടത്തിയിരുന്നു, ഒരു അന്വേഷണം നടത്തിയിരുന്നു. അതിന്റെ അധ്യക്ഷൻ PK ബിജു ആയിരുന്നു. ഇതിലെ റിപ്പോർട്ടുകളിൽ അക്കമിട്ട് ഇത്തരം കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ആ റിപ്പോർട്ട് ED ക്ക് ലഭിച്ചിട്ടുണ്ടോ എന്നതും സംശയകരമാണ്. ആ റിപ്പോർട്ട് ED ക്ക് ആവശ്യമുണ്ട് എന്ന് നേരത്തെ ആദ്യഘട്ടത്തിൽ ED പറഞ്ഞിരുന്നു. അത് ഇത്തരം കാര്യങ്ങളിലേക്കുള്ള ഒരു അന്വേഷണത്തിന്റെ വഴിയായിട്ട് തന്നെയാണ് PK ബിജുവിനെ തുടർച്ചയായിട്ട്. മറ്റൊരു കേസിൽ കൂടി ഇന്ന് ED ചോദ്യം ചെയ്യൽ നടക്കേണ്ടതാണല്ലോ, എക്സാലോജിക്ക് CMRL കേസിൽ. CMRLലെ ഉദ്യോഗസ്ഥരോട് ഹാജരാകുവാൻ ED ആവശ്യപ്പെട്ടതാണ്. അവർ ഹാജരായിട്ടുണ്ടോ? ഇതുവരെയും ഈ സമയം വരെയും CMRL നിന്ന് ഉദ്യോഗസ്ഥരോ അല്ലെങ്കിൽ അവർ നിയോഗിച്ച ആരെങ്കിലുമോ ആവശ്യപ്പെട്ട രേഖകളുമായിട്ട് ED ഓഫീസിൽ എത്തിയിട്ടില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. ഇത് ഇതുവരെയും വന്നിട്ടില്ല. കാരണം നമ്മൾ പരമാധ്യമ പ്രവർത്തകരടക്കം വളരെയധികം സമയം അവിടെ ഉണ്ടായിരുന്നതാണ്. ഇതുവരെയും ആരും തന്നെയും എത്തിയിട്ടില്ല. അഭിഭാഷകർ മുഖേന ED ആവശ്യപ്പെട്ട രേഖകൾ എത്തിക്കുമെന്ന് നേരത്തെ ഒരു സൂചനയുണ്ടായിരുന്നു. പക്ഷേ ഈ സമയവും അത് അത്തരം നീക്കങ്ങളിലേക്കും കടന്നിട്ടില്ല. വരും ദിവസങ്ങളിൽ കൂടുതൽ അന്വേഷണങ്ങളിലേക്കെല്ലാം തന്നെ ED നീങ്ങേണ്ടതാണ്. ഈ വിഷയത്തിൽ, മാസപ്പടി വിഷയത്തിൽ ED എടുത്തിരിക്കുന്ന കേസിന്റെ ആദ്യ നടപടി എന്ന രീതിയിലാണ് ഇന്ന് ഇപ്പോൾ വിവരശേഖരണത്തിന്റെ ഭാഗമായിട്ട്. രണ്ട് പ്രധാനപ്പെട്ട കേസുകളിലാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ ചോദ്യം ചെയ്യൽ കൊച്ചിയിൽ നടക്കുക. അതിലേറ്റവും പ്രധാനപ്പെട്ടത് കരുവന്നൂരാണ്. കരുവന്നൂരിൽ PK ബിജുവിനെ വീണ്ടും ED ചോദ്യം ചെയ്യുകയാണ്. അതേസമയത്ത് എക്സാലോജിക് CMRL ഇടപാടിൽ CMRL ഉദ്യോഗസ്ഥരോട് ഹാജരാകാൻ നിർദ്ദേശം നൽകിയതാണ്, പക്ഷേ ഇതുവരെ ഹാജരായിട്ടില്ല.